ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ക്യുക്കണ്ടറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡിഫോൾട്ട് ഫോർമേഷനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സോ അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഈ ഒരു ഫോർമേഷൻ, ഈ ഒരു ഞാൻ എടുക്കുന്ന രീതിയിൽ എടുത്താൽ മതി, നിങ്ങൾക്ക് ആ ഒരു ടീമിനെ കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ടീം, FBPA എന്ന് പറഞ്ഞ ഒരു ടീമാണ്. സോ ഇതിൻ്റെ ഡിഫോൾട്ട് ഫോർമേഷൻ നമുക്ക് ക്യുക്കൗണ്ടറിൽ അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച അപ്ഡേറ്റ് ആയതാണ്, കഴിഞ്ഞ വ്യാഴാഴ്ച. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർമേഷൻ, 4-1-3-2 എന്നുള്ളൊരു ഫോർമേഷനാണ്. സോ അപ്പോൾ ഈ ഒരു ഫോർമേഷൻ നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. എനിക്ക് കളിപ്പിച്ചപ്പോൾ നന്നായിട്ട് അടിപൊളിയായിട്ട് തോന്നി, അതുകൊണ്ടാണ് ജസ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യുക്കൗണ്ടറിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡിഫോൾട്ട് ഫോർമേഷൻ കാണിക്കും. സോ കറൻ്റ്ലി ഇതൊരു നല്ലൊരു ഫോർമേഷനാണ് നമുക്ക് ക്യുക്കൗണ്ടറിൽ യൂസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ലെഫ്റ്റ് ബാക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹെർണാണ്ടസിനെയാണ്. അതുപോലെ തന്നെ DMF-ൽ ഒരു മാറ്റമില്ല, നമ്മുടെ കാസമിറോനെ യൂസ് ചെയ്യും. രണ്ട് CB-മാരായിട്ട് നമ്മൾ വാൻഡേക്കിനും നമ്മുടെ റൂബൻ ഡയസിനാണ്. ഒരാൾ ഡിസ്ട്രോയറും ഒരാൾ ബിൽഡപ്പും ആണ്. പിന്നെ ഒരു റൈറ്റ് ബാക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡിഫെൻസീവ് ഫുൾ ബാക്കായിട്ടുള്ള നമ്മുടെ ലോറൻസോ, ഡിയോ ലോറൻസോ ആണ്. സോ അപ്പോൾ പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പൊസിഷൻ എന്ന് വെച്ചാൽ റൈറ്റ് മിഡാണ്. M-Cash എന്ന് പറഞ്ഞൊരു പ്ലെയറാണ്, ആളൊരു ബോക്സ് ടു ബോക്സ് പ്ലെയറാണ്. എൻ്റെ കയ്യിലുള്ള പ്ലെയേഴ്സിനെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടീം ബിൽഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ലെഫ്റ്റ് മിഡിൽ കോസ്റ്റിച്ചിനെ യൂസ് ചെയ്തിട്ടുണ്ട്. കോസ്റ്റിച്ച് ഏതാണ്, മറ്റേ ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആണ് ആള്, ആളുടെ പ്ലേയിങ് സ്റ്റൈൽ. പിന്നെ IMF-ൽ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ബെർണാർഡോ സിൽവേനെയാണ്. ബെർണാർഡോ സിൽവ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. IMF-ഉം കാര്യങ്ങളൊക്കെ നിങ്ങളുടെയിലുള്ള പ്ലേയേഴ്സിനെ വെച്ച് നിങ്ങൾ കളിക്കാം. ഹോൾ പ്ലെയറും അതുപോലെ തന്നെ മറ്റു പ്ലെയേഴ്സിനൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം IMF-ൽ. പിന്നെ CF-ൽ നമ്മുടെ വൺ ആൻഡ് ഓൺലി റൊണാൾഡോ അഡ്വാൻസ്ഡ് സ്ട്രൈക്കറാണ്. അതുപോലെ തന്നെ പോച്ചറായിട്ടുള്ള ഹാലൻഡിനെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഡീപ് ലൈൻ ഫോർവേഡായിട്ടുള്ള, അതായത് കുറച്ച് ഇറങ്ങി കളിക്കുന്ന ട്രൊസാഡിനും ഈ ഒരു ഫോർമേഷനിൽ യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇതാണ് ജസ്റ്റ് എൻ്റെ കയ്യിലുള്ള പ്ലെയേഴ്സിനെ വെച്ച് ഞാൻ ഈ ഒരു ഫോർമേഷന് ടീം ബിൽഡ് ചെയ്തേക്കുന്നത്. സോ അപ്പോൾ എന്തായാലും ഈ ഒരു ഫോർമേഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്തൊക്കെ, അത്യാവശ്യം നല്ലൊരു ഫോർമേഷനാണ്. നിങ്ങളിപ്പോൾ കളികൾ കാര്യങ്ങളൊക്കെ തോൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം, നല്ലൊരു ഫോർമേഷൻ തന്നെയാണ്. സോ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്ര ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ ഒരു ഫോർമേഷൻ വെച്ച് എന്തായാലും ഒരു ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ ഗൈസ്.